സ്കൂൾ കോളേജ് പഠനകാലത്ത് സൗഹൃദങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ പെൺകുട്ടികൾ ഒരല്പം ജാഗ്രതയും ശ്രദ്ധയും ഒക്കെ പുലർത്തുന്നത് നല്ലതാണ്. ആൺസുഹൃത്തുക്കളെ എവിടെ വിളിച്ചാലും ബൈക്കിൽ കയറി പോകുന്നവർ കോഴിക്കോട് തൊട്ടിൽപ്പാലത്തെ കോളേജ് വിദ്യാർത്ഥി നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് അറിയണം. 19-കാരിയെ ആൾതാമസമില്ലാത്ത വീട്ടിൽ കൊണ്ടുപോയി വിവസ്ത്രയാക്കി കെട്ടിയിട്ട് പീഡിപ്പിച്ച കേസിലെ പ്രതി ജുനൈദിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ കേസിലേക്കാണ് പോലീസ് പട്രോൾ ആദ്യം പോകുന്നത്. സ്വാഗതം. എല്ലാ സൗഹൃദങ്ങളെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന പെൺകുട്ടികൾക്കുള്ള മുന്നറിയിപ്പാണ് കോഴിക്കോട് തൊട്ടിൽപ്പാലത്ത് 19-കാരിക്ക് നേരെ ഉണ്ടായ ദുരനുഭവം. കോളേജ് വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോയി ആളൊഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുപോയി കെട്ടിയിട്ട് പീഡിപ്പിച്ച കേസിലെ പ്രതി ഒടുവിൽ പോലീസിൻ്റെ പിടിയിലായി. സംഭവത്തിന് ശേഷം ഒളിവിലായിരുന്ന പ്രതി ജുനൈദിനെ വടകരയിൽ വെച്ചാണ് പോലീസ് പിടികൂടിയത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പ്രതി ജുനൈദ് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി നഗ്നചിത്രങ്ങളും ദൃശ്യങ്ങളും പകർത്തിയെന്നും മൊഴി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഹോസ്റ്റലിൽ നിന്നും കോളേജിലേക്ക് പോയ വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോയത്. അതിനുശേഷം കുണ്ടുതോട്ടിലെ ആൾതാമസമില്ലാത്ത വീട്ടിൽ കൊണ്ടുപോയി വിവസ്ത്രയാക്കി കെട്ടിയിട്ട ശേഷം പീഡിപ്പിക്കുകയായിരുന്നു. രാവിലെ ഹോസ്റ്റലിൽ നിന്നും കോളേജിലേക്കെന്ന് പറഞ്ഞിറങ്ങിയ മകളെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും കഴിയാതെ വന്നതോടെ മാതാപിതാക്കൾ സഹപാഠികളോട് വിവരം തേടി. സുഹൃത്തിനൊപ്പം വൈകിട്ടോടെ ബൈക്കിൽ പോയി എന്ന വിവരമാണ് വീട്ടുകാർക്ക് ലഭിച്ചത്. തുടർന്ന് സൈബർ സെല്ലിന്റെ സഹായത്തോടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പെൺകുട്ടി കുണ്ടുതോടിലുള്ള വീട്ടിലുണ്ടെന്ന വിവരം ലഭിച്ചത്. പ്രതി ജുനൈദിന്റെ വീട്ടിലെ രണ്ടാം നിലയിൽ കെട്ടിയിട്ട നിലയിലാണ് പെൺകുട്ടിയെ കണ്ടെത്തിയത്. നാട്ടുകാരുടെ സഹായത്തോടെ പൂട്ടുപൊളിച്ചകത്ത് കിടന്ന പോലീസ് പെൺകുട്ടിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. സംഭവം പുറത്തു വന്നതോടെ ഒളിവിൽ പോയ പ്രതി ജുനൈദിനെ കണ്ടെത്താൻ പോലീസ് ലുക്ക് ഔട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഒടുവിൽ വടകരയ്ക്ക് സമീപം വെച്ചാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. പീഡിപ്പിച്ച ശേഷം ഭീഷണിപ്പെടുത്തി ദൃശ്യങ്ങളും ചിത്രങ്ങളും പകർത്തിയെന്ന് പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പെൺകുട്ടിയുടെ മൊഴി പ്രകാരം ബലാത്സംഗത്തിന് ഇരയാക്കിയതിനും തട്ടിക്കൊണ്ടുപോയതിനും ഭീഷണിപ്പെടുത്തി നഗ്നചിത്രങ്ങളും വീഡിയോകളും പകർത്തിയതിനും പോലീസ് ജുനൈദിനെതിരെ കേസെടുത്തു. പ്രതിയുടെ വീട്ടിൽ നിന്ന് 5 ഗ്രാം MDMA പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. News18 കോഴിക്കോട്. കോഴിക്കോട് തൊട്ടിൽപ്പാലത്തെ ജുനൈദിനെ പോലെ ഒരു വെറുക്കപ്പെട്ടവനാണ് കാസർഗോഡ് ചിറ്റാരിക്കൽ സ്വദേശി ആൻഡോ ചാക്കോച്ചൻ. 13-കാരിയെ പീഡിപ്പിച്ചതിന് 3 പോക്സോ കേസുകളാണ് ഇയാൾക്കെതിരെയുള്ളത്. എന്നാൽ സംഭവത്തിന് പിന്നാലെ ആൻഡോ രാജ്യം വിട്ടിരുന്നു. ഒടുവിൽ 2.5 വർഷത്തിന് ശേഷം പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. നേപ്പാളിൽ മറ്റൊരു പേരിൽ ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതി മുംബൈയിൽ വെച്ചാണ് കേരള പോലീസിന്റെ പിടിയിലായത്. പോലീസിനെ വെട്ടിച്ച് ഇന്ത്യയിലും വിദേശത്തും ഒളിവിൽ കഴിയുകയായിരുന്ന പോക്സോ കേസ് പ്രതിയാണ് പിടിയിലായത്. പിടിയിലായ ആൻഡോ ചാക്കോച്ചൻ ചിറ്റാരിക്കാൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 3 പോക്സോ കേസുകളിൽ പ്രതിയാണ്. 13 വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച 3 കേസുകളിൽ പ്രതിയായ ആൻഡോ ചാക്കോച്ചൻ ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം കഴിഞ്ഞ 2.5 വർഷമായി മുങ്ങി നടക്കുകയായിരുന്നു. പോലീസ് പിടികൂടാതിരിക്കാനായി ഇന്ത്യ വിട്ട പ്രതി നേപ്പാളിലെത്തി അവിടെ അനൂപ് മേനോൻ എന്ന പേരിൽ വർക്ക്ഷോപ്പ് നടത്തി വരികയായിരുന്നെന്നും പോലീസ് പറഞ്ഞു. പ്രതിയുടെ നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷണം നടത്തി വരികയായിരുന്ന പോലീസ് സംഘം പ്രതി പുതിയ പേരിൽ പാസ്പോർട്ട് എടുക്കാനായി നേപ്പാളിൽ നിന്നും മുംബൈയിലെത്തിയപ്പോൾ അവിടെ വെച്ച് പിടികൂടുകയായിരുന്നു. പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. News18 കാസർഗോഡ്. ഇരുട്ടിന്റെ മറവിൽ അഴിഞ്ഞാടുകയാണ് ഗുണ്ടാ സംഘങ്ങൾ. ജനങ്ങൾക്ക് മാത്രമല്ല പോലീസിന് പോലും സുരക്ഷിതമായി പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കോഴിക്കോട് നഗരത്തിൽ കഴിഞ്ഞ ദിവസം പോലീസിന് നേരെയും പൊതുജനങ്ങൾക്ക് നേരെയും വടിവാൾ വീശി ഗുണ്ടാ സംഘങ്ങൾ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. ആ കേസിലെ പ്രതികളെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ് അറസ്റ്റിലായ ഗുണ്ടാ സംഘങ്ങൾ.
വാർത്തയുടെ വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന് എം എസ് അനീഷ് കുമാർ ചേരുന്നുണ്ട്. അനീഷ്, എന്നായിരുന്നു ഈ നാടിനെ നടുക്കിയ ഈ സംഭവം ഉണ്ടായത്? ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? ടോം, കഴിഞ്ഞ 25 രാത്രി 9 സംഭവങ്ങളുടെ തുടക്കം. ആനിഹാൾ റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന മൊബൈൽ ഫോണും പണമടങ്ങിയ പേഴ്സും കത്തിവീശി ഭീഷണിപ്പെടുത്തുകയും പിന്നീട് കോട്ടപ്പറമ്പ് റെസിഡൻസി ബാറിൽ നിന്നും ഇറങ്ങിയ തിരുവനന്തപുരം സ്വദേശി അയാളുടെ 2 pound തൂക്കം വരുന്ന സ്വർണമാലയും പണമടങ്ങിയ പേഴ്സും പ്രതികൾ കൂട്ടം ചേർന്ന് കത്തി വീശി പിടിച്ചുപറിക്കുകയായിരുന്നു. തുടർന്ന് മാവൂർ റോഡ് ശ്മശാനത്തിന് മുൻവശത്ത് വെച്ച് പ്രതികൾ സമാനമായ രീതിയിൽ പേഴ്സ് പിടിച്ചുപറിക്കുന്നതായും വിവരങ്ങൾ കിട്ടി. ഇതറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് കൺട്രോൾ റൂം വാഹനത്തിൻ്റെ ബോണറ്റിൽ വടിവാൾ കൊണ്ട് വെട്ടുകയും തുടർന്ന് കസബ സ്റ്റേഷൻ പരിധിയിൽ ചെമ്മണ്ണൂർ കോൾഡ് ഷോറൂമിൻ്റെ പുറകിലുള്ള വീട്ടിൽ അതിക്രമിച്ച് കിടന്ന് അവിടെ താമസിച്ചിരുന്ന ആളെ കല്ലുകൊണ്ടടിച്ച് പണം കവരുകയും ചെയ്തിരുന്നു. ഈ സമയത്ത് കസബ പോലീസ് സ്ഥലത്തെത്തുകയും വടിവാൾ വീശിയ പ്രതികളിൽ ഒരാളായ സിറാജ് ദീനെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് പ്രതികൾ സഞ്ചരിച്ചിരുന്ന മോട്ടോർ സൈക്കിൾ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. ഇതിൽ മറ്റൊരു പ്രതിയായ അൻഷിദിനെ പുലർച്ചെ പുതിയറ വെച്ച് പിടികൂടുകയും ചെയ്തു. മറ്റു 2 പ്രതികളെ അവരവരുടെ വീടുകളിൽ വെച്ച് പിടികൂടുകയുമായിരുന്നു. സ്വർണമാല അടക്കമുള്ള മോഷണ വസ്തുക്കളും പ്രതികളിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ പ്രതികളുടെ ഒപ്പമുണ്ടായിരുന്ന മറ്റു പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ അറസ്റ്റിലായ പ്രതികളിൽ എല്ലാവരും തന്നെ നിരവധി മോഷണ കേസുകളിലെ പ്രതികളാണ് എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം ഈ പ്രതികളിൽ ഒരാളായ സിറാജുദ്ദീൻ, ഈ ക്രൈംബ്രാഞ്ച് നേരത്തെ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ച കൊലപാതക കേസിലെ പ്രതിയുമാണ് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും മറ്റു പ്രതികൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമായി പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറെ ദുരൂഹതകളുള്ള കേസാണ് പോലീസ് പ്രതിക്കൂട്ടിലായ താനൂർ കസ്റ്റഡി മരണം. കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണത്തിനിടെ 4 പോലീസുകാർക്കെതിരെ കൊലക്കുറ്റം ചുമത്തി ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് നൽകി. പരപ്പനങ്ങാടി കോടതിയിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. SPയുടെ ഡാൻസ് ഓഫ് ഉദ്യോഗസ്ഥർക്കെതിരെ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. 4 പേരെ ഉൾപ്പെടുത്തിയാണ് പ്രതിപ്പട്ടിക. വിശദാംശങ്ങളുമായി CV അനുമോദ് ചേർന്നുണ്ട്. അനുമോദ്, എന്തൊക്കെയാണ് ഈ ക്രൈംബ്രാഞ്ച് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലുള്ളത്? ഈ 4 പോലീസുകാർക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയ സാഹചര്യത്തിൽ ഇനി എന്തായിരിക്കും ക്രൈംബ്രാഞ്ചിന്റെ തുടർ നീക്കങ്ങൾ? താനൂർ കസ്റ്റഡി മരണക്കേസിലാണ് ക്രൈംബ്രാഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരെ പ്രതികളാക്കിയപ്പോൾ പ്രതിപ്പട്ടിക സമർപ്പിച്ചിട്ടുള്ളത്. പരപ്പനങ്ങാടി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് പ്രതിപ്പട്ടിക സമർപ്പിച്ചിട്ടുള്ളത്. ക്രൈംബ്രാഞ്ച് DSP റജി കുന്നിപ്പറമ്പിലിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ ആദ്യഘട്ട പ്രതിപ്പട്ടിക കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. കേസിലെ 1 പ്രതി താനൂർ സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ജിനേഷാണ്. 2 പ്രതി പരപ്പനങ്ങാടി സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ ആൽബിൻ അഗസ്റ്റിൻ. 3 പ്രതി കൽപ്പഞ്ചേരി സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ അഭിമന്യു. 4 പ്രതി തിരുവങ്ങാടി സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ വിപിൻ എന്നിവരാണ്. ഇവരെല്ലാം തന്നെ ഡാൻസ് ഓഫ് ടീമിലെ അംഗങ്ങളാണ്. മറ്റ് പേർ, കൂടുതൽ പേർ ഈയൊരു കേസിൽ ഉൾപ്പെടുമോ ഇല്ലയോ എന്ന് ഇനി കണ്ടറിയേണ്ടതാണ്. കാരണം ഇപ്പോൾ ആദ്യഘട്ട പ്രതിപ്പട്ടികയാണ് സമർപ്പിച്ചിട്ടുള്ളത്. കേസിൽ കൂടുതൽ പേർ പ്രതികളാകാനാണ് സാധ്യത എന്ന സൂചനയാണ് ക്രൈംബ്രാഞ്ചിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. നേരത്തെ തന്നെ കൊലക്കുറ്റം ചുമത്തിക്കൊണ്ട് ക്രൈംബ്രാഞ്ച് പരപ്പനങ്ങാടി കോടതിയിൽ ഈയൊരു ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അന്ന് ആരെയും പ്രതി ചേർത്തിരുന്നില്ല. ഇപ്പോൾ അതിൽ 4 പേരെ ഈ ഒരു സംഭവത്തിൽ കൊലക്കുറ്റത്തിന് പ്രതി ചേർത്തുകൊണ്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. എന്നാണെങ്കിലും ഇത് സംബന്ധിച്ചുള്ള ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. അതേസമയം ഈ താനൂർ കസ്റ്റഡി മരണക്കേസ് CBIക്ക് വിട്ടതായുള്ള സർക്കാരിൻ്റെ പ്രഖ്യാപനം വന്നെങ്കിലും ഈ കേസ് CBI ഏറ്റെടുക്കുമോ ഇല്ലയോ എന്ന് ഇതുവരേക്കും വ്യക്തമായിട്ടില്ല. തിരുവനന്തപുരം പേട്ടയിൽ CPMന്റെ പരാതിയിൽ പോലീസുകാരെ സ്ഥലം മാറ്റിയ സംഭവം ഏറെ വിവാദമായിരുന്നു. ഹെൽമറ്റ് ഇല്ലാതെ ബൈക്ക് ഓടിച്ച DYFI നേതാവിന് പിഴ ചുമത്തിയതിന് പിന്നാലെയുണ്ടായ സംഘർഷത്തെ തുടർന്നായിരുന്നു SIമാരുൾപ്പെടെ 3 പേരെ സ്ഥലം മാറ്റിയത്. ആ സംഭവത്തിൽ ആഭ്യന്തര വകുപ്പ് ഏറെ പഴികേട്ടിരുന്നു. ഇതോടെ 3 ഉദ്യോഗസ്ഥർക്കെതിരായ നടപടി ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. അതിനിടെ DYFI പ്രവർത്തകരും പോലീസും തമ്മിലുണ്ടായ അന്നത്തെ ആ സംഘർഷത്തിൻ്റെ ദൃശ്യങ്ങൾ CPM ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. CPM പോലീസ് സംഘർഷമാണ് പേട്ടയിൽ സംഭവിച്ചത്. ഇതിന് പിന്നാലെ CPMന്റെ ജില്ലാ നേതാക്കൾ തന്നെ
സ്റ്റേഷൻ ഉപരോധിക്കുകയും കമ്മീഷണർ അടക്കമുള്ള ഉദ്യോഗസ്ഥരുമായി ചർച്ച നടക്കുകയും ചെയ്തിരുന്നു. മണൽ മാഫിയയുമായി പോലീസിന് ബന്ധമുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ചോദ്യം ചെയ്തതിൻ്റെ പേരിലാണ് DYFI നേതാവായ നിധിനെ പോലീസ് നിധിനോട് മോശമായി പെരുമാറിയത്, തുടർന്ന് അത് ചോദ്യം ചെയ്തെത്തിയ DYFI പ്രവർത്തകരെ കയ്യേറ്റം ചെയ്തത് തുടങ്ങിയ കാര്യങ്ങളായിരുന്നു CPM നേതൃത്വം മുന്നോട്ട് വെച്ചിരുന്നത്. പക്ഷേ കമ്മീഷണർ പിന്നീട് വിശദമാക്കിയത് ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു നടപടി പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ എടുത്തിട്ടില്ല. അതായത് തുടർന്ന് മൂന്ന് ഉദ്യോഗസ്ഥരെയാണ് അവിടെ നിന്ന് മാറ്റിയത്. രണ്ട് SIമാരെയും ഒരു പോലീസ് ഡ്രൈവറെയുമാണ് മാറ്റിയത്. ജില്ലാ ക്രൈംബ്രാഞ്ചിലേക്ക് രണ്ട് SIമാരെ മാറ്റി, തുടർന്ന് ആ ഡ്രൈവറെയും മാറ്റിയിരുന്നു. പക്ഷേ പിന്നാലെ കമ്മീഷണറുടേതായി വന്ന വിശദീകരണം ഏതെങ്കിലും ഒരു തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തിരുന്നില്ല. അവർക്കെതിരെയുള്ള പരാതിയിൽ അന്വേഷണം നടത്തുമ്പോൾ അവർ ആ സ്റ്റേഷനിൽ തുടരുന്നത് ശരിയല്ല, അതുകൊണ്ട് രണ്ട് ദിവസത്തേക്ക് മാറ്റി നിർത്തുന്നുവെന്നാണ്. എന്നാൽ സേനയിൽ നിന്ന് പുറത്തു വന്ന വിവരം ഇവർക്കെതിരെ നടപടി സ്വീകരിച്ചു, ഇവരെ സ്ഥലം മാറ്റിക്കൊണ്ട് ഔദ്യോഗികമായി തന്നെ അത്തരമൊരു നടപടിയിലേക്ക് പോയി എന്നൊരു വിശദീകരണമാണ് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് പിന്നീട് അനൌദ്യോഗികമായി പുറത്തു വന്ന വിവരം. ഏതായിരുന്നാലും ഇപ്പോൾ ഈ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെയും തിരികെ പെട്ട സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. നർക്കോട്ടിക് ACPയുടെ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ച വന്നിട്ടില്ല എന്നാണ് ഈ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഈ സ്റ്റേഷന് മുന്നിലേക്ക് അവർ തടിച്ചുകൂടുകയും അവർ സ്റ്റേഷനുള്ളിൽ പ്രവേശിക്കാതിരിക്കാൻ വേണ്ടി പോലീസ് പ്രതിരോധിക്കുകയും ചെയ്തു എന്ന നിലയ്ക്കാണ്. മാത്രവുമല്ല, ഈ മണൽ മാഫിയ ബന്ധത്തിന് മറ്റേതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ ഉണ്ടായിട്ടില്ല. DYFI നേതാവിന് ഹെൽമെറ്റ് വയ്ക്കാത്തതിൻ്റെ പേരിൽ പിഴ ചുമത്തുകയും അതിൻ്റെ പേരിലുണ്ടായ വാക്കുതർക്കം, അത് അവർ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലം എന്ന നിലയിൽ അവിടെ വരികയും സ്റ്റേഷന് മുന്നിൽ വരികയും അവിടെ പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്തു എന്ന നിലയ്ക്കായിരുന്നു ഈ അന്വേഷണ റിപ്പോർട്ടിൻ്റെ ഒരു കാതൽ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉദ്യോഗസ്ഥരെ തിരികെ കൊണ്ടുവന്നത്. മറ്റ് വകുപ്പുതല നടപടിയോ മറ്റേതെങ്കിലും തരത്തിലുള്ള നടപടിയോ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ സ്വീകരിക്കുകയും ചെയ്തില്ല. പക്ഷേ ഇപ്പോൾ CPM ചില ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് സ്റ്റേഷന് മുന്നിൽ മറ്റ് പ്രകോപനമൊന്നുമില്ലാതെ നിൽക്കുന്ന പ്രവർത്തകർക്ക് നേരെ പോലീസ് അടുക്കുകയും അവരെ അവിടെ ലാത്തിചാർജ് ചെയ്യുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ CPM പുറത്തുവിട്ടിട്ടുള്ളത്. അവർ പറയുന്നത് ഒരു പ്രകോപനവുമില്ലാതെ അവിടെ കൂടി നിന്ന പ്രവർത്തകർക്ക് നേരെ പോലീസ് പാഞ്ഞെടുക്കുകയും ലാത്തിചാർജ് നടത്തുകയും ചെയ്തു എന്ന കാര്യമാണ് ഇപ്പോൾ ഈ ദൃശ്യം പുറത്തുവിട്ടുകൊണ്ട് CPM നേതൃത്വം പറയുന്നത്. പോലീസ് ജില്ലാ നേതൃത്വം, അതായത് സിറ്റി പോലീസ് ആകട്ടെ, ഈ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെയും തിരികെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. ഏതെങ്കിലും ഒരു തരത്തിലുള്ള നടപടി, അവരെ സ്ഥലം മാറ്റിയതല്ല എന്ന് ആദ്യം തന്നെ കമ്മീഷണർ വ്യക്തമാക്കിയിരുന്നു. അന്വേഷണത്തിൻ്റെ ഭാഗമായി രണ്ട് ദിവസത്തേക്ക് മാറ്റി നിർത്തിയതാണ്. അത് കഴിയുമ്പോൾ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നടപടി ഉണ്ടാവുക എന്നത് കമ്മീഷണർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ഈ അന്വേഷണം പൂർത്തിയാകുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നർക്കോട്ടിക് ACPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം പൂർത്തിയായിട്ടുണ്ട്. ഈ അന്വേഷണം പൂർത്തിയാകുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റ് ചെയ്തിട്ടില്ല എന്നതിൻ്റെ ഒരു കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ ഇപ്പോൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. CPM ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നതാണ് ഇനിയുള്ള പ്രധാനപ്പെട്ട കാര്യം. അരക്കുപ്പി മദ്യത്തിനു വേണ്ടി കൊലപാതകം നടക്കുന്ന ഈ സംഭവം ഉണ്ടായത് നമ്മുടെ നാട്ടിലാണ്, കൊല്ലത്ത്. കൊല്ലം ചാത്തന്നൂരിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ ഇതര സംസ്ഥാന തൊഴിലാളി അറസ്റ്റിലായി. ചാത്തന്നൂർ സ്വദേശി സുരേഷ് കുമാറിനെ കൊലപ്പെടുത്തിയ കേസിൽ ബംഗാൾ സ്വദേശി റാംധറാണ് പിടിയിലായത്. മദ്യപാനത്തെ ചൊല്ലിയുണ്ടായ തർക്കമായിരുന്നു അരുൺ കൊലയിൽ കലാശിച്ചത്. കൈകാലുകൾ തെരുവുനായ് കടിച്ചെടുത്ത നിലയിലായിരുന്ന മൃതദേഹം കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് പോലീസ് കണ്ടെത്തിയത്. ജീർണിച്ചതിനാൽ മൃതദേഹത്തിൽ കുത്തേറ്റ പാടുകൾ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് കൊലപാതകമാണെന്ന് വ്യക്തമായത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: പ്രതി റാംദർ ഉളിയനാട് ഭാഗത്തെ സിമെന്റ് കട്ട കമ്പനിയിലെ തൊഴിലാളിയായിരുന്നു. സംഭവ ദിവസം രാവിലെ സുരേഷ് കുമാർ മദ്യക്കുപ്പിയുമായി എത്തി റാംധറിനെ കൂട്ടി വില്ലേജ് ഓഫീസിന് പിന്നിൽ KIP കനാലിന് സമീപമുള്ള വിജനമായ ഭാഗത്തെത്തി. ഇതിനിടെ മദ്യക്കുപ്പി കൈക്കലാക്കാൻ റാംധർ സുരേഷ് കുമാറിനെ കുത്തുകയായിരുന്നു. പിന്നീട് മദ്യവുമായി ജോലിസ്ഥലത്തെത്തിയ ഇയാൾ ഒപ്പം ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളിയുമായി മദ്യപിക്കുന്നതിനിടെ സുരേഷ് കുമാറിനെ കുത്തിയെന്ന് പറഞ്ഞിരുന്നു. സുരേഷ് കുമാർ കൊല്ലപ്പെട്ടതാണെന്ന് വ്യക്തമായതോടെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. റാംദർ ഈ വർഷം ആദ്യം ജോലി മതിയാക്കി പോയ ശേഷം മടങ്ങിയെത്തി രണ്ട് ദിവസത്തിനുള്ളിലാണ് കൊലപാതകം നടന്നത്. News18 കൊല്ലം. മലപ്പുറം തുവൂരിലെ സുജിത എന്ന യുവതിയുടെ കൊലപാതകം പുറത്തു വന്നതോടെ ദൃശ്യം സിനിമ വീണ്ടും ചർച്ചകളിൽ ഇടം നേടുകയാണ്. എന്നാൽ
ദൃശ്യം സിനിമ ഇറങ്ങുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇതുപോലുള്ള ആസൂത്രിതമായ കൊലപാതകങ്ങൾ കേരളത്തിൽ അരങ്ങേറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സിനിമയെ കുറ്റം പറയുന്നതിൽ കാര്യമില്ല. എന്നാൽ ഇതുപോലുള്ള കൊലപാതക കേസുകൾ അന്വേഷണ ഉദ്യോഗസ്ഥരെ പോലും ഞെട്ടിച്ചിട്ടുണ്ട്. ദൃശ്യം മോഡലിലുള്ള പഴയ കേസുകൾ പരിശോധിക്കുകയാണ് പോലീസ് പട്രോൾ. ആളുകളെ വകവരുത്തി മൃതദേഹം തെളിവില്ലാത്ത വിധം ഒളിപ്പിക്കുക, മറ്റവശിഷ്ടങ്ങൾ ഇല്ലാതാക്കുക. ദൃശ്യം സിനിമയ്ക്ക് മുമ്പേ ഈ രീതിയിലുള്ള കൊലപാതകം നടന്നത് കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിലാണ്. കൊല്ലപ്പെട്ടത് പണമിടപാടുകാരനായ തലയോലപ്പറമ്പ് കാലായിൽ മാത്യു. 2008 നവംബർ 25 വൈകിട്ട് വീട്ടിൽ നിന്ന് പോയ മാത്യുവിനെ പിന്നീട് കാണാതാവുകയായിരുന്നു. 8 വർഷത്തിന് ശേഷം കള്ളനോട്ട് കേസിൽ പിടിയിലായ ടിവിപുരം സ്വദേശി അനീഷ് ജയിലിൽ സുഹൃത്തിനോട് നടത്തിയ രഹസ്യ സംഭാഷണം പുറത്തായതോടെയാണ് കേസിന്റെ ചുരുളഴിഞ്ഞത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അനീഷ് കുറ്റസമ്മതം നടത്തി. തലയോലപ്പറമ്പിലെ കെട്ടിടത്തിൽ കുഴിച്ചിട്ടിരുന്ന മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ മാത്യുവിന്റേതാണെന്ന് DNA പരിശോധനയിൽ സ്ഥിരീകരിച്ചു. പാലക്കാട് കടമ്പഴിപ്പുറം ഇരട്ടക്കൊലക്കേസിലെ പ്രതി UK രാജേന്ദ്രൻ സിനിമയിലേതിന് സമാനമായാണ് കൊലപാതകം ആസൂത്രണം ചെയ്തതെന്ന് മൊഴി നൽകിയിരുന്നു. 2016 നവംബർ 14 പാലക്കാട് വടക്കേക്കര ചീരപ്പത്ത് ഗോപാലകൃഷ്ണൻ, ഭാര്യ തങ്കമണി എന്നിവർ തലക്കടിയേറ്റ് കൊല്ലപ്പെടുന്നത്. ഇവരുടെ വീട്ടിൽ കവർച്ച നടത്തുന്നതിന്റെ തലേന്ന് അടുത്ത ദിവസം താൻ ചെന്നൈക്ക് പോവുകയാണെന്ന് സുഹൃത്തുക്കളെയും നാട്ടുകാരെയും രാജേന്ദ്രൻ പറഞ്ഞു ധരിപ്പിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിടാൻ ചായക്കടയിൽ വെച്ച് ഒരു സുഹൃത്തിനെ പറഞ്ഞേൽപ്പിക്കുകയും ചെയ്തു. സംഭവം നടക്കുന്ന ദിവസം താൻ സ്ഥലത്തില്ല എന്ന് വരുത്തി തീർക്കുകയായിരുന്നു ലക്ഷ്യം. പിറ്റേന്ന് രാവിലെ സുഹൃത്തിനൊപ്പം കടമ്പഴിപ്പുറത്തെത്തി ബസ്സിൽ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയ ഇയാൾ പിന്നീട് രഹസ്യമായി തിരിച്ചെത്തി ദമ്പതിമാരെ കൊന്ന് കവർച്ച നടത്തി. തുടർന്ന് ചെന്നൈയിലേക്ക് രക്ഷപ്പെട്ട പ്രതി 2021 അറസ്റ്റിലായത്. രണ്ടായിരത്തി 2017 പത്തനംതിട്ട പന്തളത്ത് സിനിമാ കഥയെ വെല്ലുന്ന കൊലപാതകം നടന്നു. പൊങ്ങലടി, കാഞ്ഞിരവിളയിൽ KM ജോൺ, ഭാര്യ ലീലാമ്മ ജോൺ എന്നിവരെയാണ് മകൻ മാത്യൂസ് ജോൺ കൊലപ്പെടുത്തിയത്. കുടുംബവഴക്കിനെ തുടർന്നായിരുന്നു കൊലപാതകം. മൃതദേഹം പറമ്പിലെ കിണറ്റിലിട്ട് പിന്നീട് JCB കൊണ്ട് കിണർ മൂടി. ജോണും ഭാര്യയും ധ്യാനത്തിന് പോയതാണെന്നാണ് ഇയാൾ അയൽവാസികളെ അറിയിച്ചിരുന്നത്. സമീപവാസികൾക്ക് തോന്നിയ സംശയമാണ് കൊലപാതക വിവരം പുറത്തുവരാൻ കാരണം. രണ്ടായിരത്തി 2019 തിരുവനന്തപുരം അമ്പൂരിയിൽ രാഖി എന്ന യുവതിയെ കൊന്നു കുഴിച്ചുമൂടിയതും ഈ ഗണത്തിൽപ്പെടുത്താവുന്ന കൊലയായിരുന്നു. പണി നടക്കുന്ന വീടിനോട് ചേർന്ന് കുഴിച്ചിട്ട ശേഷം മുകളിൽ ഉപ്പ് വിതറുകയും ചെയ്തു. രാഖിയുടെ കാമുകനായിരുന്ന അഖിൽ, സഹോദരൻ രാഹുൽ, സുഹൃത്ത് ആദർശ് എന്നിവരെ പിന്നീട് കോടതി ശിക്ഷിച്ചു. ആലപ്പുഴ സ്വദേശി ബിന്ദുമോന്റെ കൊലപാതകമാണ് എടുത്തു പറയാവുന്ന മറ്റൊരു സംഭവം. 2022 ഒക്ടോബറിലാണ് കൊലപാതക വിവരം പുറത്തുവന്നത്. ചങ്ങനാശ്ശേരി പൂവത്ത് AC കോളനിയിൽ മുത്തുകുമാർ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലാണ് ബിന്ദുമോന്റെ മൃതദേഹം കണ്ടെത്തിയത്. അടുക്കളയോട് ചേർന്നുള്ള ചായ്പിൽ കോൺക്രീറ്റ് തറയുടെ ഭാഗങ്ങൾ പുതിയതായി സിമെന്റ് ഇട്ട് ഉറപ്പിച്ചിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട പോലീസ് അത് പൊളിച്ച് മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഏരൂരിൽ 2019 കാണാതായ ആളെ കൊന്നു കുഴിച്ചുമുടിയെന്ന് കണ്ടെത്തിയത് 2021. ഭാരതീപുരം സ്വദേശി ഷാജി കൊല്ലപ്പെട്ട കേസിൽ സഹോദരൻ സജിനും ഇവരുടെ അമ്മയും പിടിയിലായി. എറണാകുളം ഞാറക്കലിൽ ഭാര്യയെ കൊന്ന് വീട്ടിൽ കുഴിച്ചിട്ടയാൾ 1.5 വർഷത്തിന് ശേഷം പിടിയിലായത് 2023 ജനുവരിയിലാണ്. സജീവൻ എന്നയാളാണ് സംശയം മൂലം ഭാര്യ രമ്യയെ കൊലപ്പെടുത്തിയത്. ഭാര്യ വിദേശത്തേക്ക് പോയെന്നും പിന്നീട് വിവരമൊന്നുമില്ലെന്നും കാട്ടി സജീവൻ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. മാനന്തവാടിയിൽ തമിഴ്നാട് സ്വദേശി അനന്തകൃഷ്ണന്റെ മൃതദേഹം വീടിന്റെ ചായ്പിൽ കണ്ടെത്തിയത്, ആലപ്പുഴ പള്ളിപ്പാട് രാജൻ കൊലക്കേസ് തുടങ്ങിയ ദൃശ്യം മോഡൽ കൊലപാതകങ്ങളും പോലീസ് തെളിയിച്ചിട്ടുണ്ട്. തമിഴ്നാട് തഞ്ചാവൂരിലും ഈ വർഷം ദൃശ്യം മോഡൽ കൊലപാതകം നടന്നു. യുവാവിനെ ഭാര്യയും കാമുകനും ചേർന്ന് കൊലപ്പെടുത്തി മൃതദേഹം നിർമ്മാണത്തിൽ നിന്ന് റോഡിൽ കുഴിച്ചിടുകയായിരുന്നു. ദിവ്യ, സതീഷ് എന്നിവരാണ് ഭാരതി എന്ന യുവാവിനെ കൊലപ്പെടുത്തിയത്. മൃതദേഹം രഹസ്യമായി മറവ് ചെയ്യുന്നതിനപ്പുറമുള്ള ആസൂത്രണമാണ് ഇത്തരം പല കേസുകളിലും കണ്ടിട്ടുള്ളത്. എന്തായാലും ക്രിമിനലുകളെ കവച്ചു വയ്ക്കുന്ന ബുദ്ധി ഉപയോഗിച്ചാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പല കേസുകളും തെളിയിച്ചിട്ടുള്ളത്.
ന്യൂസ് ഡെസ്ക്, ന്യൂസ് 18. രാജ്യത്തെ ഒന്നടങ്കം ഞെട്ടിച്ചതായിരുന്നു BSSC പരീക്ഷാ തട്ടിപ്പ്. ഉത്തരേന്ത്യയിൽ നിന്നുള്ള വൻ സംഘമായിരുന്നു ഇതിന് പിന്നിൽ. തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരനടക്കം 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേരളത്തിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘം ഹരിയാനയിൽ വെച്ചാണ് പ്രതികളെ പിടികൂടിയത്. VSSC പരീക്ഷാ തട്ടിപ്പിൽ സുപ്രധാന നീക്കമാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിച്ച് നടത്തിയ തട്ടിപ്പിൽ ഉത്തരം ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വഴി കൈമാറിയതിൽ ഉൾപ്പെട്ട പ്രതിയടക്കമാണ് ഹരിയാനയിൽ എത്തിയ അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. പിടിയിലായതിൽ ഒരാൾ ഉദ്യോഗാർത്ഥിയാണ്. നടപടിക്രമം പൂർത്തിയാക്കി പ്രതികളെ കേരളത്തിലെത്തിക്കുമെന്ന് കമ്മീഷണർ CH നാഗരാജു അറിയിച്ചു. ഹരിയാന പോലീസിന്റെ സഹായത്തോടെ വിപുലമായ അന്വേഷണമാണ് കേരള പോലീസ് നടത്തിയത്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ കേരളത്തിൽ പിടിയിലായ മുഴുവൻ പേരും ഹരിയാന സ്വദേശികളാണ്. തട്ടിപ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് VSSC പരീക്ഷ റദ്ദാക്കിയിരുന്നു. ടെക്നീഷ്യൻ, റേഡിയോഗ്രാഫർ, ഡ്രാഫ്റ്റ്സ്മാൻ തുടങ്ങിയ തസ്തികകളിലേക്ക് നടന്ന പരീക്ഷയിലാണ് തട്ടിപ്പ് നടന്നത്. ഷർട്ടിനുള്ളിൽ നെഞ്ചിനോട് ചേർത്ത് വെച്ച ക്യാമറ ലെൻസിലൂടെയാണ് ചോദ്യപേപ്പർ പുറത്തേക്ക് ചോർത്തി നൽകിയത്. ഹരിയാനയിലെ സ്വകാര്യ കോച്ചിംഗ് സെന്ററുകളാണ് ഉത്തരങ്ങൾ ചോർത്തി നൽകിയതിനു പിന്നിൽ. പരീക്ഷയിൽ കൃത്രിമം നടക്കുമെന്ന് നേരത്തെ തന്നെ സംസ്ഥാന പോലീസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. കോട്ടൺ ഹിൽ, പട്ടം സെന്റ് ജോസഫ് തുടങ്ങിയ സ്കൂളുകളിലായിരുന്നു പരീക്ഷാ ക്രമക്കേട് നടന്നത്. News18, തിരുവനന്തപുരം. പോലീസിനിപ്പോൾ സ്വൈര്യമായി സ്വസ്ഥമായി തൊഴിലെടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഒരു വശത്ത് ഗുണ്ടാ സംഘങ്ങളും ലഹരി മാഫിയും, മറുവശത്ത് പോലീസിനെ പോലും ഭീഷണിപ്പെടുത്തുന്ന പാർട്ടി സഖാക്കളും. ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഭാവി എന്തായിരിക്കും? സാധാരണക്കാരായ ജനങ്ങൾക്ക് ആര് സംരക്ഷണം ഒരുക്കും? ഈ ചോദ്യമാണ് പൊതുജനങ്ങൾ ഉയർത്തുന്നത്. ഇതോടെ ഇന്നത്തെ പോലീസ് പട്രോൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.